റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ തുറമുഖ നഗരമായ മരിയുപോളിൽ അവസാനഘട്ട ചെറുത്തുനിൽപ്പുമായി യുക്രൈൻ സൈന്യം. അതേസമയം മരിയുപോൾ കീഴടക്കിയതായാണ് റഷ്യ അവകാശപ്പെടുന്നത്. യുക്രൈനിലെ മരിയുപോൾ തുറമുഖ നഗരം കീഴടക്കിയതായി റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രഖ്യാപിച്ചു. കിഴക്കൻ യുക്രൈനിലെ ഡോൺബാസ് ആണ് അടുത്ത ലക്ഷ്യമെന്നും പുടിൻ വ്യക്തമാക്കി. മരിയുപോൾ നഗരത്തിലെ അസോസ്റ്റാൾ ഉരുക്കു വ്യവസായശാലയിൽ 2000 യുക്രൈൻ ഭടന്മാരുണ്ടെന്നും അവരെ നേരിടാൻ റഷ്യ മടിക്കുന്നത് കനത്ത തിരിച്ചടി ഭയന്നാണെന്നുമായിരുന്നു യുക്രൈന്റെ പ്രതികരണം. റഷ്യയുടെ യുക്രൈൻ ആക്രമണം 57 ദിവസത്തിലേക്ക് കടക്കുമ്പോഴാണ് യുക്രൈനിലെ പ്രധാനപ്പെട്ട 10 നഗരങ്ങളിലൊന്ന് തങ്ങൾ കീഴടക്കിയതായി റഷ്യ അവകാശവാദം ഉന്നയിക്കുന്നത്. റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ മരിയുപോളിന്റെ വിമോചനത്തെ പ്രശംസിച്ച് രംഗത്തെത്തി. അസോ കടലിൽ മരിയുപോളിന്റെ പൂർണ്ണ നിയന്ത്രണം ഏറ്റെടുത്താൽ റഷ്യയുടെ തന്ത്രപരമായ വിജയമായിരിക്കും. 11 ചതുരശ്ര കിലോമീറ്റർ വരുന്ന ഉരുക്കു വ്യവസായശാല ഉപരോധിച്ചിരിക്കുന്നതിനാൽ ബങ്കറുകളിലും തുരങ്കങ്ങളിലും കഴിയുന്ന യുക്രൈൻ സൈനികർ വൈകാതെ കീഴടങ്ങുമെന്ന പ്രതീക്ഷയിലാണ് റഷ്യ. റഷ്യയുമായി ബന്ധമുള്ള കപ്പലുകൾക്ക് തുറമുഖങ്ങളിൽ വിലക്കുൾപ്പെടെ ഉപരോധം ഘടിപ്പിക്കാൻ US തീരുമാനിച്ചു. ഇതിനിടെ ബ്രിട്ടനും റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി നിരോധന പട്ടിക വിപുലപ്പെടുത്തി. യുക്രൈനിന് അടിയന്തര സഹായമായി $50 കോടി കൂടി നൽകുമെന്ന് US പ്രഖ്യാപിച്ചു. കൂടുതൽ ആയുധങ്ങളും യുദ്ധോപകരണങ്ങളും നൽകാൻ ഡെൻമാർക്കും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളും തീരുമാനിച്ചു. ഇതിനകം മരിയുപോളിലെ 400,000 ജനങ്ങൾ നഗരം വിട്ടു. കൊല്ലപ്പെട്ടവരുടെ എണ്ണം വ്യക്തമല്ലെങ്കിലും മരണസംഖ്യ ഉയർന്നേക്കുമെന്നാണ് സൂചന. ഇന്റർനാഷണൽ ഡെസ്ക്, കൈരളി ന്യൂസ്.